ഹായ് ഡിയേഴ്സ്, കൊറിയൻ ഫുഡ് ഇഷ്ടമാണോ? കൊറിയൻ ഫുഡ് എപ്പോഴെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ ആയിട്ട് ഹോട്ട് കൊറിയൻ നൂഡിൽസ് ആണ് ആക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ തിന്നാൻ പോവാണ്. ഭയങ്കര എരിവാണ്. സ്റ്റിക്കി റൈസും കൊറിയൻ സ്റ്റിക്കി റൈസും കിംചി. നേരം 4:30 സമയം BTS കോൾഡ് ബ്രൂ അമേരിക്കാനോ. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ കഴിക്കാൻ ഒരു സാധനം കൂടി എടുത്തിട്ടുണ്ട്. കൊറിയൻ കപ്പ് കേക്ക് എടുത്തിട്ടുള്ളത്. ഡിന്നർ സ്പെഷ്യൽ കിംചി ലിയോൺ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കൊറിയൻ ഫുഡ് ചാലഞ്ച് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവേണ്ട.